നമ്മൾ ഇന്നൊരു ചെറിയ ഡ്രൈവ് പോവുകയാണ്. റമത്കുല എന്ന് പറയുന്ന സ്ഥലത്തിട്ടാണ് ഡ്രൈവ് പോകുന്നത്. പോകുന്ന വഴിയുടെ കാഴ്ചകൾ കാണാം. ഈ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. ഫിയറ്റിൻ്റെയാണ്, എൻ്റെ കൂട്ടുകാരനും ഉണ്ട് കൂടെ. ഹായ് ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മളിന്നൊരു ചെറിയ യാത്ര പോവുകയാണ്. റമത്കുല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്, ഇവിടെ അടുത്താണ്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് ടിൻഡു ഉണ്ട്. അവനാണ് നമുക്ക് വേണ്ടി ഇന്ന് യാത്രയ്ക്ക് വേണ്ടി വണ്ടി തേരി തെളിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പോകുന്ന കുറച്ച് വഴിയിലെ കുറച്ച് കാഴ്ചകൾ കാണാം. ഗ്രാമപ്രദേശമാണ്, അടിപൊളി സ്ഥലമാണ്. പോകുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അത്രേ ഉള്ളൂ. അപ്പോൾ പോകുന്ന വഴിക്ക് കാണാം. ഓക്കെ, എന്തെങ്കിലുമൊക്കെ ഉണ്ട് അതിനിടയ്ക്ക് നമുക്ക് പറയാം, സംസാരിക്കാം. ഓക്കെ, അതിനെപ്പറ്റി കൂടുതലായിട്ട് ഇവനറിയാമായിരിക്കും. അപ്പോൾ അതിനെപ്പറ്റി ഇവർ സംസാരിക്കും, സ്ഥലത്തെ പറ്റിയൊക്കെ. അപ്പോൾ ഇതൊരു ചെറിയ വ്യൂ പോയിന്റ് ആണ്. ആൾക്കാരൊക്കെ ഇറങ്ങി നമ്മൾ ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. അടിപൊളിയാണ്, സെറ്റപ്പാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതൊരു അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നിന്ന് ആൾക്കാരൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. അന്ന് അവിടെ കാണുന്നതാണ് നമ്മുടെ ഈ ഗലീലി തടാകമാണ്. ഗലീലി കടൽ, ഗലീലി തടാകം എന്നൊക്കെ ആൾക്കാർ പറയും. അടിപൊളിയാണ്. അതിൻ്റെ അപ്പുറത്തോട് ജോർദാനാണ് ആ പുറകിൽ കാണുന്ന മല. അടിപൊളിയാണ്, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, എൻ്റെ പുറകിൽ കാണാം. അടിപൊളിയാണ്, രക്ഷയില്ല, സൂപ്പറാണ്. എൻ്റെ പുറകിൽ താഴെ കുറേ ഗ്രാമങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട്, കടലും ഉണ്ട് എൻ്റെ പുറകിൽ. ഓക്കെ, നമ്മുടെ നാട്ടിലാണ് ഇത് ഗലീലിയ കടൽ എന്ന് പറയുന്നത്. പക്ഷെ ഇത് ഇവർക്ക് ഇത് തടാകമാണ്. പിന്നെ ഇവിടെ ഇതിന്റെ അകത്ത് തന്നെ ജീവിക്കുന്ന കുറച്ച് ഫിഷ് ഒക്കെ ഉണ്ട്, പ്രത്യേകതരം മീനുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഈ തടാകത്തിന്റെ അകത്തു നിന്ന് ഇവര് മറ്റേ നമ്മുടെ ഗ്യാസ് ഉത്പാദിപ്പിക്കുന്നുണ്ട്. ഗ്യാസ് അതുകൊണ്ട് ഇതിന്റെ മറ്റേ ഗ്യാസ് ലൈൻ പോകുന്നുണ്ട്. ഇതിന്റെ അടിയിൽ കടലിന്റെ അടിയിൽ നിന്ന് ഗ്യാസ് ലൈൻ, മറ്റേ ഗ്യാസ് എടുത്തിട്ട് ഇവര് മറ്റേ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാൻ കാണിച്ചു, ഇവിടെ മുമ്പേ ഞാൻ കാണിച്ചത് വെള്ളത്തിന്റെ അല്ലേ, വെള്ളത്തിന്റെ അടിയിൽ നിന്ന് ഞാൻ ഇത് കാണിച്ചില്ല. ഇതിന്റെ ഇപ്പൊ ഈ കാട് കയറി കിടക്കില്ല, അല്ലെങ്കിൽ മറ്റേ ആ ഗ്യാസ് ലൈൻ പോയേക്കുന്ന പൈപ്പ് ലൈൻ പോയേക്കുന്ന ഇതുണ്ട്. മറ്റേ നമ്മുടെ ബോർഡുണ്ട്, മറ്റേ ഇത് വെച്ചിട്ടുണ്ട്, അവര് അടയാളം വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ഹെയർപിൻ പോലെ ചെറിയൊരു ഹെയർപിൻ ചെറുതാണ്. നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോ ഒന്നുമല്ല, ചെറിയൊരു ഹില്ലി സ്റ്റേഷനായിരുന്നു. അതിന്റെ മുകളിൽ നമ്മളിപ്പോ താഴോട്ട് ഇറങ്ങി വരിക. ആ ഗലീലി നമ്മളിപ്പോ പറഞ്ഞു വന്ന ഗലീലി തടാകം എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മള് ഗലീലി, നമ്മുടെ ഈ ബൈബിളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നമ്മള് ഗലീലി കടലേ കടലേ എന്നൊക്കെ നമ്മൾ പറയുന്നത്. ആക്ച്വലി ഇത് കടലൊന്നുമല്ല, ചെറിയൊരു ലേക്കാണ്. അതിന് പുറകിൽ കാണുന്ന മല നമ്മുടെ ഈ ലെബനോൺ ബോർഡറാണ്. ലെബനോന്റെ അതിന് ശേഷം ലെബനോൺ ആണ്. അതിന്റെ മോളിൽ വെച്ചിട്ട് തിരിക്കുവാണ് ഇസ്രായേലെ ലെബനോൺ കൂടെ. ആത്മാവി ദരിദ്ര ഭാഗ്യവന്മാർ എന്ന് പറയുന്ന ആ പ്രാർത്ഥന പഠിപ്പിച്ച മല, പിന്നെ ഗലീലിയ കടൽ തീരം, പിന്നെ അങ്ങനെ കഫർനാമ, പഴയ നമ്മുടെ കഫർനാമ പട്ടണം, ഇതെല്ലാം ടിബേരിയയിലാണ്. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറമാണ് യഹൂദിയ, മറ്റേ നമ്മുടെ ആട്ടിടയന്മാർ താമസിച്ച ഗ്രാമങ്ങൾ യഹൂദിയ എന്ന് പറഞ്ഞ ആ ഗ്രാമം ഇതിൻ്റെ അപ്പുറമാണ്. അങ്ങനെ നമ്മുടെ ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഉള്ളൊരു സ്ഥലമാണ്.
നമ്മുടെ ടിബീരിയ. പിന്നെ ഇവിടെ ജോർദാൻ നദിയുടെ ഉത്ഭവം ഇവിടുന്നാണ്, ഈ കടലിൽ നിന്നാണ് ജോർദാൻ നദിയുടെ ഉത്ഭവം വരുന്നത്. അത് നമ്മളിപ്പം കാണാൻ പോകും, ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ നമ്മൾ അവിടെ എത്തിയിരിക്കും. ഈശോ സ്നാനപ്പെട്ടു എന്നൊക്കെ പറയുന്ന ഒരു ഏരിയ ഉണ്ട് ഇതിന്റെ അടുത്ത് തന്നെ. അതിനെപ്പറ്റി വേറൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും, വേറെ ദിവസം നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യും. ഇപ്പൊ അത് ഓപ്പൺ അല്ല, കൊറോണ കാരണം ഒരുമാതിരി എല്ലാം ക്ലോസ്ഡാണ്. ഇപ്പൊ പതുക്കെ പതുക്കെ എല്ലാം ഓപ്പൺ ആയിട്ട് വരുന്നുള്ളു. അതിനെപ്പറ്റി ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വേറെ ചെയ്യാം. നമുക്ക് ഇന്ന് കാണാൻ പറ്റുന്ന ജസ്റ്റ് ഡ്രൈവിൽ കാണാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചുതരാം, നമുക്ക് പോകുന്ന വഴിക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ. ഫ്രൂട്ട്സാണ് കൂടുതലും, പിന്നെ പച്ചക്കറികളും ഉണ്ട്. നമ്മുടെ ഈ നോർത്ത് സൈഡിലോട്ടൊക്കെ ആ ഫുള്ള് ഏരിയയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഫുൾ ഓനിയൻ്റെ ക്യാരറ്റിൻ്റെ ഒക്കെ വലിയ തോട്ടങ്ങൾ കാണാം. ഈ ടിബേരിയയിലൊക്കെ കൂടുതലും ഈ തോട്ടം ഈ ഫ്രൂട്ട്സുകളാണ്, ഈ ഓറഞ്ച്. ധാരാളം ജലം ഉള്ളത് ടിബേരിയയിലായതുകൊണ്ട്, മറ്റേ ഗലീല കടലിലെ ശുദ്ധജലം ഉള്ളതുകൊണ്ട് നല്ല കൃഷിയിടമാണ്. ജലത്തിന്റെ ഒരു ലഭ്യതയാണല്ലോ മെയിനായിട്ട്. നമ്മുടെ ഈ ഏരിയയിലൊക്കെ ഈ കിനേരത്ത് എന്ന് പറയുന്ന സംഭവത്തിനാണ് ഇസ്രായേലിൽ കൂടുതലും ജല കൂടുതൽ സ്ഥലങ്ങളിലേക്ക് കൊടുക്കുന്നത്. അപ്പം ഈ ഏരിയയിൽ ഇഷ്ടംപോലെ കൃഷി സ്ഥലങ്ങളുണ്ട്, കൃഷിക്ക് പറ്റിയ ഒരു സെറ്റപ്പാണ് ഈ നോർത്ത് സൈഡ് എന്ന് പറയുന്നത്. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന പൂവിടെ മാവിൻ്റെ തോട്ടമാണ്. അപ്പോൾ ഈ പൂവുണ്ടായിട്ട് വരുന്നതേ ഉള്ളൂ, ഫുള്ള് പൂട്ട് നിൽക്കുവാണ്. കാണാം ഇങ്ങനെ ഏക്കർ കണക്കിന് ഇഷ്ടംപോലെയുണ്ട് മാവ്. ഒരു സൈഡ് മുഴുവൻ ഉണ്ട്, രണ്ട് സൈഡിലും ഉണ്ട്, ആ സൈഡിലും ഉണ്ട്. അപ്പോൾ ഈ പൂവിട്ട് നിൽക്കുന്ന സമയമാണ്, അതുകൊണ്ട് രണ്ട് മാസം കൂടെ കഴിയുമ്പോൾ ഫുൾ ഇതാവും. കാണാം ഷബാത്ത് ആയതുകൊണ്ട് വണ്ടിയൊക്കെ വളരെ കുറവാണ്. കാണാം ഒരു മനുഷ്യനില്ല, ഞങ്ങളുടെ വണ്ടി മാത്രം സൈഡിൽ ഇട്ടേക്ക് വേണം. ഞാൻ വഴിയുടെ നടുക്ക് നിൽക്കുവാണ്, ഒറ്റ വണ്ടിയില്ല. ഓക്കെ, ഡ്രൈവർ ഇവിടെ ഇരുന്നുകൊണ്ട് ഉറങ്ങുന്നുണ്ട്. ഉറങ്ങുമല്ല, കണ്ണാടിയൊക്കെ വെച്ച് താഴെ ഇരിപ്പുണ്ട്. പറയൂ ഡ്രൈവർ, പറയൂ എന്തെങ്കിലും പറയൂ, രണ്ടു വാക്ക് സംസാരിക്കൂ. അതല്ല, വേറെ ഒന്നും കൂടി ഉണ്ട്. മാമ്പൂ കണ്ടും മാ കണ്ടും കൊതിക്കരുതല്ലോ, കൊതിക്കരുത്. നമുക്ക് കവിത തന്നെ മതി. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. ഓക്കെ, നമ്മുടെ വണ്ടിയാണ്, നമ്മുടെ വണ്ടി റെസ്റ്റ് എടുക്കുവാണ്. നാട്ടിലെ ലക്ഷങ്ങളുടെ വണ്ടിയാണ് ആശാൻ ഓടിക്കുന്നത്.
ആട്ടി മേടിക്കാൻ പറ്റില്ലെങ്കിലും ഇവിടെ അവൻ ആ വണ്ടി ഓടിക്കുവാണ്.